Hi students, welcome back. In the we discuss electromagnetic waves in the chapter le previous year's questions. Aana. Okay, first question. Mask the following. X-rays, infrared, microwave, ultraviolet. Here are uses. Water purification, cancer treatment, remote switches and radar. We have to know. X-rays. X-rays are used for the treatment of cancer. Some type of cancer treat. Infrared rays. Infrared rays are remote. TV remotely use. Microwave. Microwave use radar. You see in the ultraviolet rays are you see water purification purpose in you see. Okay, well, that is simple item to the theory level. Okay. Our second question, mask the following. If we mask the following, then we have to radio waves ultraviolet rays. This is production nuclear reactions, inertial electron transition, acceleration of charge in conducting wires. Nivida thandirikkina uses aanu destroy cancer cells, detect fake currency notes, physical therapy and cellular phones. Idakkeyanu namukku thandirikkina questions. Okay, appo namukku adiriyonu match cheythu mathi. Okay, appo radio waves namukku ariyavuna case aanu acceleration of charge in conducting wires aanulla case namukku ariyavunnadana. Okay, appo adinekku nammal koduthu. In radio waves, use ibida varumbo edla variyam cellular phone ilana endiya radio waves inde use variyam. Okay, ini namukku ariyam rendamatha case nu vandu nuclear reactions nadakkumbo avade gamma rays aanu ibida thandirikkina ultraviolet rays aanu appo idella nallavu manasilakkam appo edana ultraviolet rays inner electron transition kondu undavunnana. Ultraviolet rays detect currency notes. Okay. Here we use physical therapy infrared rays. Alright, simple item namukku cheyyavunna case ayallo pashcha topic nannayittu arinjirikkanam. Okay, our next question. Sun is the natural source of electromagnetic radiation. Namukku ariyavunnadana which part of the electromagnetic spectrum is termed as heat waves. Heat waves ennu ariyappedunnathu ede alle part aanu electromagnetic spectrathile ede part aanu nammala valare clear aayittu nammala parinjittullana heat waves ennu parayunnathu endana infrared radiations are. Alright. Now, answer I. Human eye is sensitive to which part of electromagnetic spectrum? Visible rays are. Visible region are. Human eye da case ozone layer in the atmosphere acts as a protective layer for living organism. Which radiation is prevented by ozone layer? Ozone layer prevent class UV rays ozone layer prevent. Ozone depletion is caused by which gas? CFC, chlorofluorocarbon CFC gas and the ozone depletion a karanam aayithirya. Okay, 4 mark valare simple aayita alle otte word il ezhuthi theerkavunna case illo nannayittu manasilakki irikka. Heat waves nu parayna infrared radiations aanu adu mathra nannayittu orthirikka baaki ella nammal cheriya class il padichittulla questions aanu alle. Human eye sensitive visible aanu pinne UV rays aanu endennu paraya ozone layer na depletion alle ozone layer protect cheyina UV rays il ninnaanu depletion karanam aayittulla CFC aanu ennulla case nammal padichittunde. Okay, our next question. Electric field of a plane electromagnetic wave traveling along the positive z direction is represented as electric field of the electromagnetic wave aanu
നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് എഴുതാം e is equal to e zero sin k z അല്ലേ z ഡയറക്ഷനിലാണ് ട്രാവൽ ചെയ്യുന്നത് അപ്പോൾ k z മൈനസ് എന്ത് വരും ഒമേഗ t എന്ന് റെപ്രസെന്റ് ചെയ്യാം നെഗറ്റീവ് z ഡയറക്ഷൻ ആണെങ്കിലോ k z പ്ലസ് ഒമേഗ t എന്ന് റെപ്രസെന്റ് ചെയ്യണം അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചേക്കാം ഇലക്ട്രിക് ഫീൽഡ് ഓഫ് ആൻ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് നമ്മൾ kx എന്നൊക്കെ പറഞ്ഞാ പഠിച്ചത് ഇവിടെ z ഡയറക്ഷനിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ k z മൈനസ് ഒമേഗ t എന്ന് റെപ്രസെന്റ് ചെയ്ത് പറയാം ഓക്കെ അതുപോലെ തന്നെ ഇനി നമുക്കുള്ളത് സെക്കൻഡ് ക്വസ്റ്റ്യൻ വി ഫീൽ എക്സസീവ് സ്വെറ്റിംഗ് ഓൺ എ ക്ലൗഡി ഡേ വൈ ക്ലൗഡി ഡേയിൽ എക്സസീവ് സ്വെറ്റിംഗ് ഉണ്ടാവുന്നതിനുള്ള കാരണം എന്താണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് നമുക്കറിയാം ഡ്യൂ ടു ദ ഇൻഫ്രാറെഡ് റേഡിയേഷൻ അല്ലെ ഇൻഫ്രാറെഡ് റേഡിയേഷൻസ് ഉള്ളതുകൊണ്ട് ഗ്രീൻ ഹൗസ് എഫക്ട് അല്ലെ ഗ്രീൻ ഹൗസ് എഫക്ടിന്റെ ആ എഫക്ട് കൊണ്ട് നമുക്ക് എന്തുവരും അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യും അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് തോന്നും എക്സസീവ് സ്വെറ്റിംഗ് ആയിട്ട് ക്ലൗഡി ഡേയിൽ തോന്നാം ഓക്കെ ഗ്രീൻ ഹൗസ് എഫക്ട് ആണ് ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എടുത്തു പറയേണ്ടത് അപ്പോൾ ഡ്യൂ ടു ഗ്രീൻ ഹൗസ് എഫക്ട് എന്തുവരും അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ ഇൻക്രീസസ് ഓക്കെ ഗ്രീൻ ഹൗസ് എഫക്ട് അതാണ് അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ഓക്കെ വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ആൻ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ഇലക്ട്രോമാഗ്നറ്റിക് വേവില് പെടാത്തത് ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഗാമ റേസ് ബീറ്റാ റേസ് എക്സ്റേസ് ആൻഡ് മൈക്രോവേവ്സ് തന്നിട്ടുണ്ട് അപ്പൊ ഇതായിരിക്കും ഗാമ റേസും എക്സ്റേസും മൈക്രോവേവ്സും ഇലക്ട്രോമാഗ്നറ്റിക് ആണ് അപ്പൊ ഏത് മാത്രമേ ഉള്ളൂ ബീറ്റാ റേസ് ഓക്കെ നാലാമത് വരുന്ന ക്വസ്റ്റ്യൻ എപ്സിലോൺ സീറോ ഇൻറ്റു ഡി ഫൈ ബൈ ഡി ടി ഹാസ് ദ യൂണിറ്റ് ഓഫ് നമുക്ക് അറിയാവുന്ന കേസാണ് അല്ലെ ഡിസ്പ്ലേസ്മെന്റ് കറന്റ് എന്ന് പറഞ്ഞാൽ എപ്സിലോൺ സീറോ ഇൻറ്റു ഡി ഫൈ ബൈ ഡി ടി ആണ് അല്ലെ അപ്പോൾ ഡിസ്പ്ലേസ്മെന്റ് കറന്റ് ആണിത് അപ്പൊ അതിന്റെ യൂണിറ്റ് എന്തിന്റെ യൂണിറ്റ് തന്നെയായിരിക്കും കറന്റിന്റെ യൂണിറ്റ് തന്നെയായിരിക്കും ഓക്കെ ആണല്ലോ ഓക്കെ അപ്പോ എല്ലാ കേസും വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ആൻസേഴ്സ് ആണ് പേപ്പർ നോട്ട് ചെയ്തൊന്ന് പഠിക്കാം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആൻ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് എൻ്ററിംഗ് ഫ്രം വൺ മീഡിയം ടു അനദർ മീഡിയം ദ പ്രോപ്പർട്ടി വിച്ച് റിമെയിൻസ് അൺഓൾട്ടേർഡ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ഒരു മീഡിയത്തിൽ നിന്ന് മറ്റൊരു മീഡിയത്തിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അൺഓൾട്ടേർഡ് ആയിട്ട് വരുന്ന ക്വാണ്ടിറ്റി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അൺഓൾട്ടേർഡ് ആയിട്ട് വരുന്ന ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ഫ്രീക്വൻസിയാണ് ഫ്രീക്വൻസി വിച്ച് റിമെയിൻസ് അൺഓൾട്ടേർഡ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ചിട്ടുള്ളതാണ് ഓക്കെ അപ്പൊ ഫസ്റ്റ് വണ്ണിന്റെ ആൻസർ കിട്ടിയല്ലോ ഫ്രീക്വൻസി വിച്ച് റിമെയിൻസ് അൺഓൾട്ടേർഡ് സെക്കൻഡ് ക്വസ്റ്റ്യൻ പറയുന്നതിന് മുമ്പ് നമുക്ക് തേർഡിലേക്ക് പോവാം നെയിം ദി ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് യൂസ്ഡ് ഫോർ ദ ഫോളോയിങ് അല്ലെ ഇമേജിങ് ബോൺസ് ഇൻ ഹ്യൂമൻ ബോഡി ഹ്യൂമൻ ബോഡിയിലെ ബോണിനെ നമുക്കറിയാം എക്സ്റേ എടുത്താണ് നോക്കുന്നത് അപ്പൊ എന്തായാലും എക്സ്റേസ് ഓക്കെ ഇനി അടുത്തത് മൊബൈൽ ഫോൺ കമ്മ്യൂണിക്കേഷൻ മൊബൈൽ ഫോൺ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ് നമുക്ക് അറിയാവുന്നതാണ് ഏതാണ് റേഡിയോ വേവ്സ് ആണ് അല്ലെ റേഡിയോ വേവ്സ് ആണ് യൂസ് ചെയ്യാം റിമോട്ട് കൺട്രോളിങ് ടി വി റിമോട്ട് കൺട്രോൾ യൂസ് ചെയ്യുന്നത് ഇൻഫ്രാറെഡ് റേസ് ആണ് ഓക്കെ ഇൻഫ്രാറെഡ് റേസ് അതുപോലെ തന്നെ സ്റ്റെറിലൈസിങ് സർജിക്കൽ ഇൻസ്ട്രുമെന്റ് അല്ലെ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ് അൾട്രാവയലറ്റ് റേസ് ഓക്കെ അപ്പോ അതെല്ലാം വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ ആണ് ഓക്കെ ഇനി അറേസ് ദ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ഇൻ അസെൻഡിങ് ഓർഡർ ഓഫ് ഫ്രീക്വൻസി ആണ് നമുക്ക് ചെയ്യേണ്ടത് അപ്പൊ നമുക്കൊന്ന് എഴുതി നോക്കാം നമ്മൾ പഠിച്ചപ്പോ നമ്മൾ പറഞ്ഞതാണ് ഏത് ഓർഡർ ഓർത്തിരിക്കുക ജി എക്സ് യു വി ഐ എം ആർ അല്ലെ ഇത് ഓർത്തിരിക്കുക ഇത് ഇൻക്രീസിംഗ് ഓർഡർ ഓഫ് ദർ വേവ് ലെങ്ത് വേവ് ലെങ്തിന്റെ ഇൻക്രീസിംഗ് ഓർഡറിലാണ് ഇത് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അപ്പൊ ഇനി എന്ത് ചെയ്യണം ഫ്രീക്വൻസിയുടെ ഇൻക്രീസിംഗ് ഓർഡറിൽ അല്ലെ ഫ്രീക്വൻസി ഏറ്റവും കുറഞ്ഞത് മുതൽ വലുതിലേക്ക് എഴുതുക അല്ലെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ നേരെ തിരിച്ചെഴുതിയാൽ മതി അല്ലെ വേവ് ലെങ്ത് ഇൻക്രീസിംഗ് ഓർഡർ ആണ് അപ്പൊ ഇതിനാണ് ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് അപ്പൊ ഏറ്റവും കുറവ് ഫ്രീക്വൻസി ഏതായിരിക്കും റേഡിയോ വേവ്സിനാണ് അപ്പോ ആർ എം ഐ വി യു എക്സ് ജി അല്ലെ ആർ എന്ന് പറയുന്നത് നമുക്ക് എഴുതാം റേഡിയോ വേവ്സ് മൈക്രോവേവ്സ് ഇത് ഏതുവരും ഇൻഫ്രാറെഡ് ആണ് വി എന്ന് പറയുന്ന വിസിബിൾ യു എന്ന് പറയുന്നത് അൾട്രാ വയലറ്റ് റേഡിയേഷൻ ആണ് യു വി റേസ് ആണ് എക്സ് എന്ന് പറയുന്ന എക്സ് റേസ് ആണ് ഇവിടെ എന്തുവരും ഗാമ ഓക്കെ അപ്പോ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ പറഞ്ഞല്ലോ ഒരെണ്ണം പഠിച്ചിരിക്കുക ഒരെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് അടുത്തത് നമുക്ക് തിരിച്ചെഴുതിയാൽ മതി
increasing order of their wavelength ആണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം gxu vimr അങ്ങനെ തന്നെ എഴുതിയാ മതി ഇനി increasing order of their frequency എന്ന് പറയുമ്പോൾ തിരിച്ചു എഴുതാ ഓക്കേ I think these questions are clear for you. If you like this video, please subscribe and enable the bell button. Thank you.